ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബീഫ് വെജിറ്റബിൾ ഒരു റെസിപ്പിയാണ്, ബീഫ് ഡ്രൈ ഫ്രൈ. ഇതൊരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് സെർവ് ചെയ്യാം, ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് മുന്നായി നിങ്ങളെല്ലാരെങ്കിലും പുതിയതായിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിലോളെന്ന ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയുള്ളൂ. എന്നാൽ ശരി, നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്ത 1 കിലോ ബീഫാണിത്. ഇത് ഇതുപോലെ ഒരു 1 ഇഞ്ച് കനത്തിൽ അല്പം വലുതാക്കി വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. കുറച്ച് ഹാർഡായിട്ടുള്ള ബീഫാണ് എപ്പോഴും പി ഡി എഫ് ഉണ്ടാക്കാൻ നല്ലത്. ആദ്യം നമുക്കിതൊന്ന് പ്രഷർ കുക്ക് ചെയ്യണം, അതിനുശേഷം വേണം ഇത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പ്രഷർ കുക്കറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 കപ്പ് വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 80 മുതൽ 90% വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇതൊരിക്കലും മുഴുവനായിട്ട് വേവിക്കരുത്. ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും. ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ 5 വിസിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ വിസിലിൻ്റെ അളവൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, അത് നമ്മളെടുക്കുന്ന ബീഫിനെയും കുക്കറിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബീഫിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി ഇപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഈ ബീഫ് വെന്ത സ്റ്റോക്ക് നമുക്ക് ബാറ്റർ ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്, അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കണം. ഇനി ഈ ബീഫ് നമുക്കൊന്ന് ചൂടാറാൻ അനുവദിക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടെല്ലാം പോയി, തണുത്ത ബീഫാണ്. ഇനി ഇത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ല നീളത്തിൽ വേണം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ബീഫെല്ലാം നമ്മൾ നന്നായി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് വറ്റൽമുളക് ചതച്ചത്, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ പ്രഷർ കുക്ക് ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് 1/4 ടീസ്പൂൺ മതിയാകും. 1/2 ടീസ്പൂൺ ക്രഷ്ഡ് കുരുമുളക്, ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാലും മതി. 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്, ഇല്ലെങ്കിൽ പെരിഞ്ചീരകം പൊടിച്ച് ചേർത്താലും മതി. 1/2 ടീസ്പൂൺ ഗരം മസാല, നിങ്ങളുടെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ സ്റ്റോക്ക് 1/3 ടേബിൾ സ്പൂൺ.
നമ്മൾ സൂക്ഷിച്ചിളക്കണം, കാരണം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി സൂക്ഷിച്ച് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിലെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ എപ്പോഴും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം നമ്മൾ ബീഫ് ഇടുമ്പോൾ അതിൻ്റെ പുറം ഭാഗം മാത്രം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം തന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിം അതാണ് ഏറ്റവും നല്ലത്. ഇതിലോട്ട് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി, കാരണം നമ്മളിത് ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത ബീഫാണ്. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് തന്നെ മതിയാകും. ബീഫ് ഇട്ട് കൊടുത്ത വശം തന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല, ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.